Hi dear friends, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എനിക്ക് മാത്രമല്ല ബിജു ചേട്ടനും ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകം പറയണമെന്ന് പറഞ്ഞു. ബിജു ചേട്ടൻ വളരെ ഹാപ്പിയാണ്. നിങ്ങളൊക്കെ ബിജു ചേട്ടനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നതിൽ ബിജു ചേട്ടൻ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വിളിക്കുമ്പോഴൊക്കെ പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ് എന്നോട് സംസാരിക്കുന്നത്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒത്തിരി താങ്ക്സ് പറയുന്നുണ്ട്. അതുപോലെ ബിജുചേട്ടൻ്റെ കോച്ചിങ്ങിൽ ഫുഡ് കഴിച്ച് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ബിജുചേട്ടൻ നല്ല ഹാപ്പിയാണ്, കൂട്ടത്തിൽ ഞാനും ഹാപ്പിയാണ്. അപ്പം ബിജുചേട്ടനെ പോലെ നല്ല ഒരു കോച്ചിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പറ്റിയതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു, അതോടൊപ്പം അഭിമാനിക്കുന്നു. കാരണം അല്ലെങ്കിൽ നിങ്ങളിൽ പലരും ബിജുചേട്ടനെ അറിയില്ല. നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങിച്ച് കഴിച്ച് നല്ലൊരു റിസൾട്ടൊന്നും കിട്ടാതെ ഇരുന്നവരാണ് പലരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ബിജുചേട്ടനെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊരു ആളെ പരിചയപ്പെടുത്തി തന്നതിൽ ഞാനും വളരെ സന്തോഷവതിയാണ്. അപ്പം നിങ്ങളെല്ലാവരും തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേര് ജസ്റ്റ് കണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എന്നാലാണ് നമ്മൾ തുടർന്നിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പേര് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പം എല്ലാത്തിനും നമുക്ക് കമൻസിലൂടെ സംശയം തീർത്തു തരാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതിപ്പം എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇതെവിടെ കിട്ടും, അങ്ങനെയൊക്കെ ഒത്തിരി പേര് കമൻസ് ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ദയവായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വാൽക്കണ്ണാടി ബൈ ബിന്ദു എന്നുള്ള ചാനലിൽ കയറി നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൽ നമ്മൾ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും തന്നെ വീഡിയോസിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി പറയാത്ത പുതിയ പുതിയ കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോസിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ഡൗട്ട്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയുവാനുണ്ട് അതിനെപ്പറ്റി. അപ്പം നിങ്ങൾ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കിയിടുക. അപ്പോൾ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനോട് കൂടി നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒപ്പം എല്ലാവരും ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ ചെയ്യുക. അപ്പം ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നതിനും എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടായിരിക്കുമല്ലോ ഇത്. നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേർക്ക് റിസൾട്ട് കിട്ടും, കുറേ പേർക്ക് റിസൾട്ട് കിട്ടുമല്ലോ. അപ്പോൾ റിസൾട്ട് കിട്ടാത്തവർ അവരുടെ ഒരു വിഷമം കൊണ്ടാണ് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നത്. അപ്പം അങ്ങനെ റിസൾട്ട് കിട്ടാത്തവർ യാതൊരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. കാരണം പോസിറ്റീവ് റിസൾട്ടൊക്കെ ഇടുന്നത് നിങ്ങളും കാണുന്നുണ്ടല്ലോ. അപ്പം ശരിയായ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു കാര്യവും, നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചും അത് വേണ്ട പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, അല്ലേ? അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടുമല്ല. അപ്പോൾ നമ്മുടെ കാശ് പോയി എന്ന് പറഞ്ഞ് നമുക്ക് സങ്കടപ്പെടാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പോസിറ്റീവ് റിസൾട്ട് ഇടുന്നവരാരും വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർ മനസ്സിലാക്കുക, പോസിറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആരും വെറുതെ പറയുന്നതല്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു പറയിപ്പിക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. അപ്പം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഞാൻ ഒരു കാര്യം പറയുവാണ്. അപ്പം ഈ ഹെർബാലൈഫ് ന്യൂട്രീഷൻ ഫുഡ് കഴിച്ച് ഒരുപാട് പേര് കമൻറ്റ്സ് ഇടുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, ഇന്ന റിസൾട്ട് കിട്ടി, അല്ലെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഉണ്ടായിരുന്ന ഇന്ന പ്രോബ്ലം മാറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ്സ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ പ്രേക്ഷകർക്ക് ഈ കമൻറ്റ്സ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയ അനുഭവം യൂട്യൂബിലൂടെ പങ്കുവെക്കണം, ഒരു വീഡിയോ ആയിട്ട് പങ്കുവെക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഒരു വാട്സപ്പ് നമ്പർ തന്നേക്കാം. നിങ്ങൾ ആ വാട്സപ്പിലേക്ക് 1 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്നും സെലക്ട് ചെയ്ത് ഞാനത് നമ്മുടെ ചാനലിൽ കൂടി യൂട്യൂബിൽ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ട്, യൂട്യൂബിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ 1 മിനിറ്റിൽ കൂടാത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ എഫക്റ്റും ഇതൊക്കെ മറ്റുള്ളവർ കൂടി അറിയട്ടെ. ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരും കൂടി ഒന്ന് അറിയട്ടെ, ഇതിന് പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട് എന്നുകൂടി അറിയട്ടെ, അല്ലേ? തന്നെയുമല്ല, നമുക്ക് കിട്ടിയ നല്ല നല്ല അറിവുകൾ പങ്കുവയ്ക്കുമ്പോഴാണല്ലോ അത് മറ്റുള്ളവരിലേക്ക് എത്തപ്പെടുന്നത്. ഇപ്പം ഞാൻ അല്ലെങ്കിൽ ബിജുചേട്ടനെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ ആ റിസൾട്ട് കിട്ടും, ഇങ്ങനെ ചെയ്താൽ ഈ റിസൾട്ട് കിട്ടും എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ അനുഭവങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴായിരിക്കും മറ്റുള്ളവർക്ക് അത് കുറച്ചുകൂടി വിശ്വസനീയമാകുന്നത്. അത് നമ്മൾ എന്ത് കാര്യത്തിനാണേലും അങ്ങനെയാണല്ലേ. നമ്മളിപ്പം എന്തൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചാലും അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങിച്ചാലും നമ്മൾ അതിൻ്റെ റിവ്യൂസ് നോക്കും. ഇതെങ്ങനെയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോ, നല്ല അഭിപ്രായമാണോ
എന്നൊക്കെ. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് വരും. എങ്കിലും കൂടുതലും പേര് ഇപ്പോൾ നമ്മളൊരു ഡ്രസ്സ് വാങ്ങിച്ചെങ്കിൽ തന്നെ ചിലരത് ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കാറുണ്ട് അല്ലേ. അവർ ഓപ്പൺ ചെയ്യുമ്പോൾ തൊട്ട് അത് ഇട്ട് കാണിക്കും നമ്മൾ എങ്ങനെയുണ്ട്, അതിൻ്റെ മെറ്റീരിയൽ എങ്ങനെയുണ്ട്, കളർ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ അത് വാങ്ങാനായിട്ടൊരു താല്പര്യം വരും. ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണല്ലോ എന്ന് തോന്നും. എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വന്ന അനുഭവങ്ങൾ അതൊരു ചെറിയ വീഡിയോ ആയിട്ട് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുകയാണെങ്കിൽ, ഇതുപോലെ അമിത വണ്ണം കൊണ്ടും പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതൊരു സഹായകമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വീഡിയോസ് അയച്ചു തരാം. നമ്മൾ തുടർന്ന് നമ്മുടെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ബിജുചേട്ടൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി എനിക്ക് ഗിഫ്റ്റ് തന്നതായിട്ട്, സർപ്രൈസ് ഗിഫ്റ്റ് തന്നത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലേ. അപ്പം ആ സർപ്രൈസ് എന്താണെന്ന് അറിയാൻ എനിക്ക് അതിനേക്കാളും വലിയ ആകാംക്ഷയാണ്. അപ്പോൾ ഞാൻ ബിജുചേട്ടനോട് ചോദിച്ചു എന്താണെന്നൊരു ക്ലൂ തരാമോ എന്ന്. പക്ഷേ ബിജുചേട്ടൻ പറഞ്ഞു ക്ലൂ ഒന്നുമില്ല, അത് ഓപ്പൺ ചെയ്യുമ്പോൾ അറിഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. അപ്പം ആ വീഡിയോ കണ്ട ചിലർക്കെങ്കിലും ഒരു താല്പര്യം കാണും, എന്തായിരിക്കും ബിജുചേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റ് എന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സർപ്രൈസ് ഗിഫ്റ്റ് എൻ്റെ കയ്യിലെത്തിയതെന്നൊക്കെ. അപ്പം ഇത് ഗിഫ്റ്റ് ഞാൻ ഇതുവരെ തുറന്നിട്ടില്ല. ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ ശരിക്കും എനിക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ ഇത് എന്താണെന്നുള്ളത്. പക്ഷേ ഇതെന്തോ ഒരു ഫ്ലാസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ബോക്സിൻ്റെ വലിപ്പമൊക്കെ കണ്ടിട്ട് ഇതൊരു ഫ്ലാസ്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ഇതുപോലെ കുടയായിരിക്കും. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ ഇപ്പോൾ, അപ്പോൾ ഞാൻ മഴ തന്നെയാൻ നടന്നോട്ടെ എന്നായിരുന്നു എനിക്ക് കുട തന്നതായിരിക്കും. പക്ഷെ ഇത് കുടയല്ല, ഇത് ഒരുമാതിരി വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് ഇത് തുറന്നു നോക്കാം അല്ലേ, എന്താണ് ഇതിനകത്തെന്നറിയാം. അപ്പോൾ ആദ്യമേ നമുക്ക് ചെറിയ ബോക്സ് തുറക്കാം. അപ്പോൾ എന്തായാലും ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എനിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ബിജുചേട്ടൻ്റെ സന്തോഷം പങ്കുവെച്ചതാണ് ഈ ഗിഫ്റ്റൊക്കെ തന്ന്. അപ്പോൾ ഞാൻ അന്നേരം തന്നെ ബിജുചേട്ടനോട് പറഞ്ഞായിരുന്നു, അപ്പോൾ ഇനിയിപ്പം ഇങ്ങനത്തെ ഗിഫ്റ്റുകളൊക്കെ ഇടയ്ക്ക് തന്നോ, എനിക്കും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഹെർബാലൈഫിൻ്റെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ബിജുചേട്ടൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണെന്ന്. എന്താണാവോ? അരേ വാ, ഇത് ഹെർബാലൈഫിൻ്റെ ഒരു വാട്ടർ ബോട്ടിലാണ്. ജഗ് എന്ന് നമുക്ക് പറയാം. ഫ്ലാസ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ജഗ്ഗാണ്. ഇതാണ് സംഭവം. ഹെർബാലൈഫിൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഓക്കെ, ഇത് 1.5 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വാട്ടർ ബോട്ടിലാണ്. അതിന് സ്ട്രോ ഉണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ ഒരു അടപ്പുണ്ട്. ഇതിൽ നമുക്ക് സിപ്പ് ചെയ്ത് കുടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ന്യൂട്രീഷൻ ഫുഡ് കഴിച്ചാലും ഇല്ലെങ്കിലും ഡെയിലി വെള്ളം കുടിക്കേണ്ട അത്യാവശ്യമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ നിങ്ങൾ ഈ ഹെർബാലൈഫ് ന്യൂട്രീഷൻ ഫുഡ് അല്ല കഴിക്കുന്നത്, നമ്മുടെ വീട്ടിലെ സാധാരണ ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഡെയിലി നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ചുള്ള വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ എന്തായാലും നമുക്ക് കിഡ്നി സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വരും. കാരണം പലരും പറയുന്നുണ്ട് ഇത് കഴിച്ചിട്ട് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. ഇത് കഴിച്ചിട്ടൊന്നും അല്ല കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നത്, നമ്മുടെ വെള്ളം കൂടി കുറഞ്ഞിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. അത് അത്യാവശ്യമാണ്. കാരണം എനിക്ക് നേരത്തെ കിഡ്നി സ്റ്റോൺ ഉള്ള ഒരാളായിരുന്നു. രാത്രിയിൽ ഞാൻ വേദനയെടുത്ത് ഇവിടെ കാറി കൂവി മരിച്ചു പോകുമെന്ന് വരെ പേടിച്ചു പോയി. വയറ്റിലെല്ലാം ഗ്യാസ് കയറി ഭയങ്കരമായിട്ട് വേദന എടുത്തിട്ട് രാത്രി ഹോസ്പിറ്റലിൽ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്താണ് കുറഞ്ഞത്. അങ്ങനെ എനിക്ക് 2 പ്രാവശ്യം അനുഭവം ഉണ്ടായി. അപ്പോൾ അതോടുകൂടി അന്ന് ഞാൻ വെള്ളം കുടിയൊക്കെ വളരെ കുറവായിരുന്നു. ഈ പറഞ്ഞ പോലെ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം സ്റ്റോണിൻ്റെ പൊസിഷനൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നു. എന്നിട്ട് പൊസിഷനൊക്കെ കണ്ടേച്ച് ഡോക്ടർ പറഞ്ഞു, കാരണം ഇത് സാധാരണ പലരും പറയും സ്റ്റോൺ അടർന്നു പോരുമെന്ന് പറയും. അത് അടർന്നു പോരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം കിഡ്നിയുടെ മേളിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് അടർന്ന് താഴെ വീണ് യൂറിനിൽ കൂടെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് എൻ്റെ ലോവർ പോർഷനിലാണ് ഇരുന്നത്. അപ്പോൾ ലോവർ പോർഷനിൽ നിന്ന് തന്നെ അടർന്നു പോരാൻ സാധ്യതയില്ലെന്നാണ് ഡോക്ടർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നന്നായിട്ട് വെള്ളം കുടിക്കുക, അങ്ങനെ അലുത്ത് പോവുകയാണെങ്കിൽ പോവട്ടെ, അല്ലെങ്കിൽ പിന്നീട് ഇത് തുടർച്ചയായിട്ട് ഇതിന് പെയിൻ വരുവാണെങ്കിൽ സർജറി ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞതാണ് ഡോക്ടർ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഈ ഹെർബാലൈഫ് ന്യൂട്രീഷൻ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പം വാട്ടറിൻ്റെക്ക് മസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ വെള്ളം കുടിക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം വെള്ളം കുടിച്ച് എൻ്റെ ആ സ്റ്റോൺ മാറി എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുന്നത് എല്ലാവർക്കും നല്ല കാര്യമാണ്, ഇത് കഴിക്കുന്നവർക്കും കഴിക്കാത്തവർക്കും എല്ലാം.
അപ്പം എന്തായാലും സ്റ്റോൺ വരുമെന്നുള്ള ആ കാര്യം വളരെ തെറ്റാണ്. കാരണം ഉണ്ടായിരുന്ന എൻ്റെ മാറുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ സ്റ്റോൺ മാറാൻ വേണ്ടി ഞാൻ ഒറ്റമൂലിയൊക്കെ കഴിച്ചതാണ്. നമ്മൾ പലരും കേട്ടിരിക്കും ഇത് കൂട്ട് കല്ലുരുക്കി എന്ന് പറയുന്ന സാധനം ഒറ്റമൂലിയായിട്ട് കഴിക്കുന്നതാണ്. അതൊക്കെ ഞാൻ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേയൊക്കെ പോയി അതൊക്കെ ഒറ്റമൂലിയൊക്കെ കഴിച്ച് നോക്കിയതാണ്. പക്ഷേ എനിക്കും ഒരു എഫക്റ്റും കിട്ടിയില്ല. അവസാനം നന്നായിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് കിഡ്നി സ്റ്റോൺ മാറിയത്. അപ്പം ഈ സാധാരണ ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഈ കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും പെയിൻ വരണമെന്നില്ല. ചിലർക്ക് സൈലൻ്റ് ആയിരിക്കും. നമ്മൾ എല്ലാവരും തന്നെ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പലർക്കും കാണും കിഡ്നി സ്റ്റോൺ. അത് പെയിൻ വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് സാധാരണ ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ പോലും നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈയിടെയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ബിച്ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുക എങ്ങനെയുണ്ട് വെള്ളം കുടി എങ്ങനെയുണ്ടെന്ന്. ഞാൻ വെള്ളം കുടിക്കാൻ മടിച്ചാന്ന് പുള്ളിക്ക് അറിയാം. അപ്പം ഞാൻ പറയും ബോഡി വെയ്റ്റിനുള്ള വെള്ളം എത്ര കുടിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ എന്നൊക്കെ പറഞ്ഞങ്ങ് പറയും. അത്രയൊന്നും ഞാൻ ഒരിക്കലും ഇപ്പോൾ കുടിക്കാറില്ല. അതാണ് സത്യം. അപ്പോൾ എന്നെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി ബിച്ചേട്ടൻ തന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ജഗ്. എന്താണേലും ലവ്ലി ജഗ് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ഹോട്ട് വാട്ടറും ഉപയോഗിക്കാം, കോൾഡ് വാട്ടർ ഉപയോഗിക്കാം. ഏത് വെള്ളം വേണേലും ഇതിനകത്ത് ഒഴിച്ച് വെച്ച് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അപ്പം ഇത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ബീച്ചേട്ടനൊക്കെ ഇതിനകത്ത് വെള്ളം എടുത്ത് വെച്ച് ഇങ്ങനെ കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് ചൂടുവെള്ളം ഒഴിക്കാം തണുത്ത വെള്ളമൊക്കെ ഒഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് കരുതിയായിരിക്കാം. തന്നെയല്ല എൻ്റെ വെള്ളം കുടിയും കൂടെ നടക്കുമല്ലോ, അതുകൊണ്ടായിരിക്കാം എനിക്കിത് തന്നത്. എനിവേ താങ്ക് യു ബീച്ചേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് തന്നത്. താങ്ക് യു വെരി മച്ച്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ് തുറന്ന് നോക്കാം. അടുത്ത ഗിഫ്റ്റാണ് എനിക്ക് ഭയങ്കര സംശയം ഇതെന്താണെന്നുള്ളത്. ഒരുമാതിരി വെയിറ്റൊക്കെ ഉണ്ട്. ഇത്രയും ഉയരമുള്ള സാധനം. അപ്പോൾ എന്തായിരിക്കും അല്ലേ, ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഒരെണ്ണം ജഗ് കിട്ടി സന്തോഷിച്ചു. ഇനി അടുത്തത് എന്താണാവോ. അപ്പോൾ നിങ്ങളൊക്കെ ഓർക്കും ഞങ്ങൾക്കൊക്കെ ഇതുവരെ ഗിഫ്റ്റൊന്നും തന്നില്ല എന്നല്ലേ. അപ്പം നല്ല റിസൾട്ടൊക്കെ എടുക്കുന്നവർക്ക് ബിച്ചേട്ടൻ ഗിഫ്റ്റൊക്കെ തരുമായിരിക്കും കേട്ടോ. ബിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റൊക്കെ എടുത്ത് നല്ല റിസൾട്ട് കൊടുക്കുന്നവർക്ക് ബിച്ചേട്ടൻ ഗിഫ്റ്റൊക്കെ തരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി ഞാൻ പറഞ്ഞത് പറഞ്ഞ് ആരും പോയി ചോദിച്ചേക്കരുത് കേട്ടോ. ഓ ഗ്രേറ്റ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഒരു യൂട്യൂബർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഇത് തന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള മൊബൈൽ സ്റ്റാൻഡാണ് തന്നിരിക്കുന്നത്. ഇത് തന്നതും എനിക്ക് തോന്നുന്നു എൻ്റെ ദാരിദ്ര്യം കണ്ടാണ് ബിച്ചേട്ടൻ ഇത് തന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ മിക്ക ദിവസം വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ സ്റ്റാൻഡില്ല. അപ്പോൾ ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യുന്നത് അവിടെ ഇരിക്കുന്ന കാർഡ്ബോർഡ് പെട്ടിയൊക്കെ ഒന്നിന് മേളിൽ ഒന്നായിട്ടൊക്കെ എടുത്ത് വെച്ച് മൊബൈലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം വീഡിയോ എടുത്തപ്പോഴത്തേക്കും അത്രയും ഹൈറ്റിൽ നിന്ന് എൻ്റെ മൊബൈൽ താഴെ പോയി. ഞങ്ങൾ ഓർത്ത് പൊട്ടിയെന്ന്. ഭാഗ്യത്തിന് പൊട്ടലൊന്നും വന്നില്ല. അപ്പം അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ബിച്ചേട്ടന് എൻ്റെ ദാരിദ്ര്യം കണ്ടിട്ടായിരിക്കാം എനിക്കൊരു മൊബൈൽ സ്റ്റാൻഡ് തന്നത്. ഏതായാലും എനിക്ക് ഒത്തിരി ആവശ്യമുള്ളൊരു സാധനമായിരുന്നു ഇത്. അപ്പം അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു സ്റ്റാൻഡൊന്നും ഇല്ലെന്ന്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ഒരു സ്റ്റാൻഡിൻ്റെ ദയനീയ അവസ്ഥയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് അത്യാവശ്യമാണല്ലോ എന്ന് കരുതിയായിരിക്കാം ഈ മൊബൈൽ സ്റ്റാൻഡ് തന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് സിംബെക്സിൻ്റെ മൊബൈൽ ട്രൈപോഡാണ് കേട്ടോ. ട്രൈപോഡ് എന്ന് പറയും. സിംബെക്സിൻ്റെ ആണ് 6633. അപ്പം യൂട്യൂബേഴ്സിന് വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ഈ ട്രൈപോഡ്. അപ്പോൾ ഇതിങ്ങനെ ഒരു പൗച്ചിൽ വന്നിട്ടുണ്ട്. ഓക്കേ, അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പഴയ ട്രൈപോഡ് പോലെയൊന്നും അല്ല കേട്ടോ ഇത് നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരിക്കും. നല്ല വിലയായിട്ടുള്ള സാധനമാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ വാങ്ങിച്ചത് തീരെ ലോക്കലായിരുന്നു. അത് വലിയ വെയിറ്റൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, ഇതിൻ്റെ മൊബൈൽ വയ്ക്കാനുള്ള ഹോൾഡറാണ്. ഓക്കെ, ഗ്രേറ്റ്. നല്ല അടിപൊളി ഒരു ട്രൈപോഡാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല വിലയുള്ള ഒരു ട്രൈപോഡാണെന്നുള്ളത്. ആഹാ, അയ്യോ ബിച്ചേട്ടാ ഒരുപാട് താങ്ക്സ് കേട്ടോ. ഞാൻ ഒരു സ്റ്റാൻഡൊക്കെ മേടിക്കണം എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഉയർത്തിയെടുക്കാം. ഓക്കെ, ഇത് നമുക്ക് മൂവ് ചെയ്യാം, ക്യാമറ മൂവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഇനി മൊബൈൽ സ്റ്റാൻഡ് വയ്ക്കുന്നത്. ഓക്കെ, മൊബൈലോ ക്യാമറയോ എന്ത് വേണേലും വയ്ക്കാം. എനിക്കതായാലും ക്യാമറ ഇല്ല, മൊബൈലേ ഉള്ളൂ. മൊബൈലിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഹൈറ്റൊക്കെ കിട്ടുന്നുണ്ട്.
ഓക്കെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. താങ്ക് യു ബിചേട്ടാ, താങ്ക് യു വെരി മച്ച്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കണം അല്ലേ? ആ ആൾക്ക് എന്താണ് ആവശ്യം എന്നൊക്കെ അറിഞ്ഞ് വേണം ഗിഫ്റ്റ് കൊടുക്കാൻ. ഓക്കെ, ആ കാര്യത്തിൽ ഏതായാലും ബിചേട്ടൻ മിടുക്കനാണ്. എനിക്ക് ആവശ്യമുള്ള 2 സാധനങ്ങൾ തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ട്രൈപോഡൊന്നും ഇല്ലാതെ എങ്ങനെയാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതല്ലേ? അപ്പോൾ ഒരു മിനിറ്റ്, എൻ്റെ പഴയ ട്രൈപോഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പഴയ ട്രൈപോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എന്നോട് സഹതാപം തോന്നും. ഇത്രയ്ക്ക് ദാരിദ്ര്യമാണോ എന്ന് ചോദിച്ചാൽ. ഇതാണ് എൻ്റെ പഴയ ട്രൈപോഡ്. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചത്. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ആദ്യമേ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ വിലയുള്ള സാധനങ്ങളൊന്നും വാങ്ങരുത്. കാരണം യൂട്യൂബിലെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എങ്ങനെയാണ് നമ്മൾ വിജയിക്കുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്നാലും ഞാൻ ആദ്യമേ എനിക്ക് സ്റ്റാൻഡും മൈക്കും ഒന്നുമില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇവിടെ 2-3 നമ്മൾ കിച്ചണിലെ 2-3 ബോട്ടിലൊക്കെ ഇവിടെ കൊണ്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൊബൈലൊക്കെ സെറ്റ് ചെയ്താണ് ആദ്യമേ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ചെറിയൊരു മൈക്ക് വാങ്ങി. ആ മൈക്കിന് ക്ലാരിറ്റി പോരെന്ന് തോന്നിയപ്പം ബോയയുടെ ഒരു മൈക്ക് വാങ്ങി, ഡിസ്കൗണ്ട് സെയിൽ വന്നപ്പം. അതും കഴിഞ്ഞാണ് ഞാൻ ഈ സ്റ്റാൻഡ് വാങ്ങുന്നത്. ഈ സ്റ്റാൻഡ് ഏതാണ്ട് 300 രൂപയെങ്ങാണ്ടാണ് അന്നായത്. പക്ഷെ അന്ന് വില കൂടിയത് വാങ്ങണമെന്നൊക്കെ വിചാരിച്ചപ്പോഴും എനിക്കൊരു പേടിയായിരുന്നു. നമ്മൾ മുടക്കുന്ന പൈസ പോലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ വെറുതെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന്. പക്ഷേ ഇത് ഞാൻ കുറേ നാൾ ഉപയോഗിച്ചോട്ടോ. ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. അന്നത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ഇത് വളരെ വലുതായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന്, ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ പെട്ടെന്ന് ഇവിടെ അങ്ങ് പോയി. ഇവിടെ ഇങ്ങനെ ഒരു ജോയിൻ്റ് ഉണ്ട്. ഈ ജോയിൻ്റ് അങ്ങ് പൊട്ടിപ്പോയത് കാരണം ഇതിപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാല് നിൽക്കുവല്ല. അല്ലെങ്കിൽ ഞാൻ അത്യാവശ്യം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടി അഡ്ജസ്റ്റ് ചെയ്താണ് വെക്കുന്നത്. പക്ഷെ നമുക്കിത് ഹൈറ്റ് കുറേ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത്രയ്ക്ക് അങ്ങ് വിശ്വസിച്ച് ഒരിടത്തും വെക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കട്ടി കുറവായതുകൊണ്ട് ചിലപ്പം ഉരുണ്ട് താഴെ പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. ഒരു ചെറിയ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മതി. ഇതുണ്ടോ, ഇത് പോവും. അത്രയ്ക്കൊരു സേഫ് അല്ലായിരുന്നു ഇവിടുത്തേൽ ക്യാമറ വെച്ച് മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ കാലും കൂടെ പോയതുകൊണ്ട് പിന്നെ ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബിചേട്ടൻ്റെ അടുത്ത് പോയപ്പം സ്റ്റാൻഡൊന്നും കൊണ്ടാകാതെ ഞങ്ങൾ കാർഡ്ബോർഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഈ കഥയും കൂടെ പറഞ്ഞു. ഫോണും താഴെ പോയി. എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ബിചേട്ടൻ എന്തോ സിമ്പതി തോന്നി. എനിവേ, ബിചേട്ടൻ തന്ന 2 ഗിഫ്റ്റും എനിക്ക് വളരെ ആവശ്യമുള്ള ഗിഫ്റ്റായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. എനിക്ക് ഉപകാരപ്പെടുന്ന 2 ഗിഫ്റ്റാണ്. എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് വളരെ ഉപകാരപ്പെടുന്ന 2 ഗിഫ്റ്റാണ് ബിചേട്ടൻ തന്നിരിക്കുന്നത്. അതിന് ഒരുപാട് താങ്ക്സ്. ബിചേട്ടന് ഒരുപാട് താങ്ക്സ് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പ്രേക്ഷകരോടും ഒരുപാട് താങ്ക്സ് പറയുന്നു കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേര് ബിചേട്ടനെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ പറയും. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ചെയ്യുന്ന വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വീഡിയോ യൂട്യൂബിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ അയച്ചു തരിക. നമുക്കത് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഇനിയും വീഡിയോ കാണുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മളത് വേറെ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബിചേട്ടന് ഒരിക്കൽ കൂടി താങ്ക്സ് പറഞ്ഞുകൊണ്ടും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.